സൂര്യ ലാബിലെ ഫീറ്റൽ മെഡിസിൻ യൂണിറ്റ് സത്യത്തിൽ എനിക്ക് വലിയൊരു റിലീഫായിരുന്നു. ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യത്തെക്കുറിച്ച് കൃത്യമായി അറിയാനും വേണ്ട കരുതലെടുക്കാനും സാധിച്ചതുകൊണ്ട് ഒരമ്മയാവാനുള്ള ഈ യാത്രയിൽ ഞാൻ വളരെ റിലാക്സ്ഡ് ആണ്. യെസ്, സം ഹാപ്പിനെസ് കൻ നെവർ ബി മെഷേർഡ്. സം തിങ്സ് കാനോട്ട് വെയിറ്റ്. സൂര്യ ഡയഗ്നോസ്റ്റിക്സ്, ചമ്രവട്ടം റോഡ്, തിരൂർ. ലൈറ്റിംഗ് യുവർ വേ ടു ബെറ്റർ ഹെൽത്ത്. നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന. ബാഫക്കി തങ്ങളുടെ ഒന്നാം ആണ്ട് നേർച്ച 19-ന് ആരംഭിക്കും. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ പുത്രനും മർക്കസ് സഖാഫത്തി സുന്നിയ ഉപാധ്യക്ഷനും ആത്മീയരംഗത്ത് നേതൃത്വവും വഴികാട്ടിയുമായിരുന്ന മർഹൂം സയ്യിദ് സൈനുൽ ആബിദീൻ ബാഫക്കി തങ്ങളുടെ ഒന്നാം ആണ്ട് നേർച്ച 19-21 ദിവസങ്ങളിലായി തിരൂർ പൂക്കയിൽ നടക്കും. സിയാറത്ത്, പതാകുയർത്തൽ, ഉദ്ഘാടന സമ്മേളനം, പാരന്റ്സ് അസംബ്ലി, മതപ്രഭാഷണം, ഖത്തം ദുആ മജ്ലിസ്, അനുസ്മരണ സമ്മേളനം എന്നീ പരിപാടികളാണ് ഉണ്ടാവുക. ശനിയാഴ്ച രാവിലെ 9 തിരൂർ മസ്ജിദ് തഖ്വ പരിസരത്ത് നിന്ന് സിയാറത്ത് യാത്ര പുറപ്പെടും. 11 സുൽത്താനുൽ ഉലമ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരെ സന്ദർശിക്കും. വൈകിട്ട് 3 കൊയിലാണ്ടി മക്ബറ സിയാറത്തിന് സയ്യിദ് അലി ബാഫക്കി തങ്ങൾ നേതൃത്വം നൽകും. വൈകിട്ട് 4 സംഘാടക സമിതി പതാക ഏറ്റുവാങ്ങും. ഒന്നാമത്തെ ആണ്ട് ഈ വരുന്ന 19-21 തീയതികൾ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായിട്ട് പൂക്കയിൽ കേന്ദ്രീകരിച്ച് നടക്കുക. ഈ 3 ദിവസങ്ങളിലായി നടക്കുന്ന വ്യത്യസ്ത പ്രോഗ്രാമുകളിൽ നടക്കുന്ന പരിപാടികളിലേക്ക് മാന്യ സഹോദരങ്ങളെ വളരെ ആർദ്രമായി സ്വാഗതം ചെയ്യുകയും ക്ഷണിക്കുകയും ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. 3 ദിവസങ്ങളിൽ 19 ശനിയാഴ്ച രാവിലെ 9 തങ്ങൾ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന കൊയിലാണ്ടി മക്കാമിലേക്ക് സിയാറത്തിന് വേണ്ടി പോകുന്നു. ആ സിയാറത്ത് യാത്രയോടനുബന്ധിച്ച് മർക്കസ് സഖാഫത്ത് സുന്നിയെയും സുൽത്താനുൽ ഉലമ കാന്തപുരം എത്തി അബൂബക്കർ മുസ്ലിയാറുമായി സംഗമിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും ഖത്മുൽ ഖുർആൻ ദുആയും ഒക്കെ അവിടെ നടക്കും. ഉച്ചയ്ക്ക് ശേഷം സിയാറത്തിന് സെയ്ദ് അലി ബാഫക്കി തങ്ങൾ നേതൃത്വം നൽകുകയും പൂക്കയിൽ നഗരിയിൽ ഉയർത്താനുള്ള പതാക തങ്ങളവർകൾ മക്കാമിൽ വെച്ച് സംഘാടക സമിതിക്ക് കൈമാറുകയും ചെയ്യുന്നതാണ്. ഞായറാഴ്ച രാവിലെ സയ്യിദ് ഹൈദ്രോസ് മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തും. തുടർന്ന് 8:30 ഉദ്ഘാടന സമ്മേളനം നടക്കും. എ കെ യാഹു ഹാജി കോഹിനൂർ അധ്യക്ഷത വഹിക്കുന്ന പരിപാടി സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 9 നടക്കുന്ന പാരന്റ്സ് അസംബ്ലിയിൽ സയ്യിദ് കുഞ്ഞിപ്പ തങ്ങൾ കുറ്റൂർ അധ്യക്ഷത വഹിക്കും. സക്കീർ മാസ്റ്റർ നാളിശ്ശേരി ഉദ്ഘാടനം ചെയ്യും. അബൂബക്കർ മാസ്റ്റർ പഠിക്കൽ വിഷയാവതരണം നടത്തും. വൈകിട്ട് 7 നടക്കുന്ന മതപ്രഭാഷണവേദി മുജീബ് സഖാഫി മമ്പാട് ഉദ്ഘാടനം ചെയ്യും. അബ്ദുൾ മജീദ് ഫൈസി ശേരി വിഷയാവതരണം നടത്തും. രാത്രി വൈകിട്ട് 9 നടക്കുന്ന ഖത്തം ദുആ മജ്ലിസിനും മഹ്ലറത്തുൽ ബദ്രിയയ്ക്കും താനാളൂർ അബ്ദു ഉസ്താദ് നേതൃത്വം നൽകും. 21 വൈകിട്ട് 7 തിങ്കളാഴ്ച പൂക്കയിൽ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ സമസ്ത പ്രസിഡന്റ് റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. കേരള ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുഹി സുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ആമുഖ ഭാഷണം നടത്തും. പാണക്കാട് സയ്യിദ് മുനവറലി ശാബ്തങ്ങൾ മുഖ്യാതിഥിയാകും. കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി, ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരം, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, സയ്യിദ് സഹൽ ബാഫക്കി തങ്ങൾ പൂക്കയിൽ, സയ്യിദ് സൈനുല അബിദീൻ തങ്ങൾ മൂച്ചിക്കൽ, ഷാഹിദ ഹുസനി തലക്കടത്തൂർ, കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി, അബ്ദു നാസർ ഹാജി ഓമച്ചപ്പുഴ, അബ്ദുറഷീദ് ഹാജി കൈനിക്കര തുടങ്ങിയവർ സംബന്ധിക്കും. സമാപന പ്രാർത്ഥനയ്ക്ക് ബദറു സാദാത്ത്, സയ്യിദ് ഇബ്രാഹിം, ഖലീലുൽ ബുഖാരി തങ്ങൾ നേതൃത്വം നൽകും. ഞായറാഴ്ച വൈകുന്നേരം മഗ്രിബിന് ശേഷം 7 ബഹുമാന്യനായ താനാളൂർ അബ്ദു ഉസ്താദിന്റെ സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പറാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ദുആ സംഗമം നടക്കുന്നുണ്ട്. അന്ന് തന്നെ മതപ്രഭാഷണവും നടക്കുന്നു. ഞായറാഴ്ച രാവിലെ തങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് തങ്ങൾ പടുത്തുയർത്തിയ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സുന്നിവചന സംഘം, സംസ്ഥാന ട്രഷറർ, അബൂബക്കർ മാസ്റ്റർ അവരുടെ പാരന്റിംഗ് ക്ലാസ് നടക്കുന്നുണ്ട്.
സമാപന അനുസ്മരണ സംഗമം നടക്കുന്നത് തിങ്കളാഴ്ച വൈകിട്ട് 7 മണിക്കാണ്. അത് ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. ആ അനുസ്മരണ സമ്മേളനത്തിൽ സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാര്, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പന്മള അബ്ദുൽഖാദർ മുസ്ലിയാര്, സംസ്ഥാന കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, പാലക്കാട് സെയ്ദ് മുനവ്വർ അലി ഷിഹാബ് തങ്ങൾ, ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി തുടങ്ങിയ നിരവധി പണ്ഡിതന്മാരും നേതാക്കളും പങ്കെടുക്കുന്നു. പത്രസമ്മേളനത്തിൽ കോഹിനൂർ യാഹു ഹാജി, അബ്ദുറഹ്മാൻ മുയിനി, സലീം സഖാഫി ചെമ്പ്ര, അബ്ദുസമ്മദ് മുട്ടനൂർ, ഇസ്മായിൽ മുസ്ലിയാർ, അബ്ദുറഹീം പൂക്കയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, പ്രഹേളിക ന്യൂസ്. ജീവിതശൈലി രോഗങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി ചികിത്സിക്കാൻ തുളുത്തിയിൽ ആയുഷ് വെൽനസ് ക്ലിനിക് ആൻഡ് ആയുർവേദ ഹോസ്പിറ്റൽ. പ്രമേഹം, ഹൃദ്രോഗം, വാദം, അസ്ഥിക്ഷയം തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും വിദഗ്ധ ആയുർവേദ ചികിത്സ. എല്ലാ ശനിയാഴ്ചകളിലും വിദഗ്ധ ഡോക്ടർമാർ നയിക്കുന്ന പാനൽ ചികിത്സ മാറാരോഗങ്ങൾക്കുള്ള ഒറ്റമൂലി. തുളുത്തിയിൽ ആയുഷ് വെൽനസ് ക്ലിനിക് ആൻഡ് ആയുർവേദ ഹോസ്പിറ്റൽ. ക്ലിനിക് തൃക്കണ്ടിയൂർ റോഡ്, തിരൂർ. ഹോസ്പിറ്റൽ നിയർ തുളുത്തിയിൽ തറവാട്, മാങ്ങാട്ടിരി.